ഹായ് ഗൈസ്, വെൽക്കം ടു നഴ്സ് ബഡ്സ്. നമുക്കൊരു പേഷ്യൻറ്റിനെ കൈ കെട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യണത് എന്താ? പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി കളക്ട് ചെയ്യും അല്ലേ? നമ്മളൊരു പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി കളക്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ എന്താ ചെയ്യാം? ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യും. അപ്പം നമ്മളൊരു പേഷ്യൻറ്റിനെ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് എന്ത്? ഇൻസ്പെക്ഷൻ, പാൽപിറ്റേഷൻ, പെർക്കഷൻ ആൻഡ് ഓസ്കൾട്ടേഷൻ. അതിൽ ഈ ഓസ്കൾട്ടേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 4 ഇമ്പോർട്ടൻ്റ് ആണ്. ഓസ്കൾട്ടേഷനും ഒരു ഇമ്പോർട്ടൻറ്റ് തിങ് ആണ്. അതായത് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്രെത്ത് സൗണ്ട് ആണ്. ഓക്കെ, എന്താണ് ഇന്നത്തെ ക്ലാസ്? ഡിഫറെൻറ്റ് ടൈപ്പ് ബ്രെത്ത് സൗണ്ട്. ഓക്കെ, ഈ ബ്രെത്ത് സൗണ്ട്സ് മെയിനായിട്ടും 2 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, അബ്നോർമലും ഉണ്ട്, നോർമലും ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് ബ്രെത്ത് സൗണ്ട്സ്? മെയിനായിട്ടും നോർമലും അബ്നോർമലും ഉണ്ട്. അല്ലെ, നമ്മൾ ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്സ് ക്ലാസ് ആണ്. ഓക്കെ, ഈ അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്സിനെ പറയുന്ന മറ്റൊരു പേരാണ് അഡ്വെന്റീഷ്യസ് സൗണ്ട്. ഓക്കെ, അബ്നോർമൽ ബ്രെത്ത് സൗണ്ടിനെ പറയുന്ന മറ്റൊരു പേരാണ് അഡ്വെന്റീഷ്യസ് സൗണ്ട്. ഈ അഡ്വെന്റീഷ്യസ് സൗണ്ട് എന്ന് പറയുന്നത് മെയിനായിട്ടും 5 ടൈപ്സ് ഉണ്ട്. ഓക്കെ, മെയിനായിട്ടും 5 ടൈപ്സ് ഉണ്ട്. ഏതൊക്കെയാണ്? ക്രാക്കിൾസ്, വീസ്, സ്ട്രൈഡർ, റോങ്കൈ ആൻഡ് പ്ലൂറൽ റബ്. ഓക്കെ, ഏതൊക്കെയാണ്? ക്രാക്കിൾസ്, വീസ്, സ്ട്രൈഡർ, റോങ്കൈ ആൻഡ് പ്ലൂറൽ റബ്. നമുക്കാദ്യം ക്രാക്കിൾസ് നോക്കാം അല്ലേ. ഈ ക്രാക്കിൾസിന്റെ മറ്റൊരു പേരാണ് റെയിൽസ്. ക്രാക്കിൾസിന്റെ മറ്റൊരു പേരാണ് റെയിൽസ്. ഇത് നോൺ മ്യൂസിക്കൽ ആണ്, നോൺ കണ്ടിന്യൂസ് സൗണ്ട് ആണ്. നോൺ മ്യൂസിക്കൽ ആൻഡ് നോൺ കണ്ടിന്യൂസ് സൗണ്ട്. നമ്മൾ ലങ് ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പം നമുക്കൊരു ഗാർഗിളിങ് സൗണ്ട് അല്ലെങ്കിൽ ഒരു ബബ്ലിംഗ് സൗണ്ട്, അതും അല്ലെങ്കിൽ നമ്മളൊരു പേപ്പറോ അല്ലെങ്കിൽ ഒരു കവറോ നമ്മളെടുത്ത് ഒന്ന് ചുരുട്ടി കഴിയുമ്പോൾ കേൾക്കുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അങ്ങനെയായിരിക്കും നമ്മൾ കേൾക്കുന്ന ക്രാക്കിൾ സൗണ്ട്. ഓക്കെ, ഈ ക്രാക്കിൾ സൗണ്ട് നമ്മൾ കേൾക്കാനായിട്ട് മെയിൻ കാരണം നമ്മുടെ എന്താണ്, ലങ്സിൽ, എയർവേയിൽ സെക്രീഷൻസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ക്രാക്കിൾ സൗണ്ട് കേൾക്കുന്നത്. അപ്പം അതിന് കാരണമായിട്ടുള്ള ചില കണ്ടീഷൻ എന്ന് പറയുന്നത് പൾമണറി എഡിമ അല്ലേ. പൾമണറി എഡിമ വന്നിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റിനെ നമ്മൾ ഓസ്കൾട്ടേറ്റ് ചെയ്താൽ നമുക്ക് ക്രാക്കിൾ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ. കാരണം എന്താ? ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയറിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ് പൾമണറി എഡിമ. അപ്പോൾ നമ്മൾ അതിലും ക്രാക്കിൾ സൗണ്ട് കേൾക്കും. അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ, ന്യൂമോണിയ വരുമ്പോൾ കൺസോൾട്ടേഷൻ. ഓക്കെ, നമുക്ക് ക്രാക്കിൾ സൗണ്ട് കേൾക്കാം. അതേപോലെ തന്നെയുള്ള വേറൊരു കണ്ടീഷനാണ് പേഷ്യൻറ്റിന് സർക്കുലേറ്ററി ഓവർലോഡ് ഉണ്ടാകുമ്പോൾ. പേഷ്യൻറ്റിന് സർക്കുലേറ്ററി ഓവർലോഡ് ഉണ്ടായാൽ നമ്മൾ ക്രാക്കിൾ സൗണ്ട് കേൾക്കും. ഓക്കെ, പിന്നെന്താ പറയാം, അപ്പം ഏതെല്ലാം കണ്ടീഷൻസ് നമ്മൾ വേണ്ടത്? പൾമണറി എഡിമ, ലെഫ്റ്റ് വെൻട്രിക്കുലർ ഫെയിലിയർ, പേഷ്യൻ്റ് വിത്ത് സർക്കുലേറ്ററി ഓവർലോഡ് ആൻഡ് കൺസോളിഡേഷൻ. ഈ കണ്ടീഷൻസിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ക്രാക്കിൾ സൗണ്ടാണ് കേൾക്കുന്നത്. ഓക്കെ, ഓക്കെ, ഇനി അടുത്ത ഒരു അബ്നോർമൽ സൗണ്ടാണ് വീസിങ്. ഈ വീസിങ് എന്ന് പറയുന്നത് ഹൈ പിച്ച്ഡ് വിസിലിംഗ് സൗണ്ട് അല്ലെങ്കിൽ ഹൈ പിച്ച്ഡ് മ്യൂസിക്കൽ സൗണ്ടാണ് വീസിങ്. നമ്മൾ ഈ വീസിങ് കേൾക്കുന്നത് അതായത് എയർവേയിൽ നാരോഡാകുമ്പോഴാണ്, അതിൻ്റെ ലൂമൻ നാരോഡാകുമ്പോഴാണ് നമ്മൾ വീസിങ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ പാർഷ്യൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴാണ് വീസിങ് ഉണ്ടാകുന്നത്. ഓക്കെ, പാർഷ്യൽ ഒബ്സ്ട്രക്ഷൻ എവിടെ? അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ. അടുത്ത അബ്നോർമൽ സൗണ്ടാണ് റോങ്കൈ. ഈ റോങ്കൈ എന്ന് പറയുന്നത് ലോ പിച്ച്ഡ് വിസിലിംഗ് സൗണ്ടാണ്. റോങ്കൈ എന്ന് പറയുന്നത് ലോ പിച്ച്ഡ് വിസിലിംഗ് സൗണ്ടാണ്. നമ്മുടെ ഈ വീസും ഈ റോങ്കയും തമ്മിലുള്ള ഒരു ഡിഫറൻറ്റ് എന്ന് പറയുന്നത് വീസിന് ഹൈ പിച്ച്ഡ് വിസിലിംഗ് സൗണ്ട് ആയിരിക്കും, പക്ഷേ ഈ റോങ്കയ്ക്ക് ലോ പിച്ച്ഡ് വിസിലിംഗ് സൗണ്ട് ആയിരിക്കും. അപ്പോൾ ഇത് ഏകദേശം സെയിം ആയിരിക്കും. അതായത് ഈ രണ്ട് ഓൾമോസ്റ്റ് സെയിം ആണ്, ഇതിൻ്റെ പിച്ചിലാണ് വ്യത്യാസം. വീസിങ്ങിന് ഹൈ പിച്ച്ഡ് ആണെങ്കിൽ റോങ്കയ്ക്ക് ലോ പിച്ച്ഡ്. ഇതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
അതല്ലാതെ അതിൻ്റെ കോസും പാത്തോളജി എവറിത്തിങ് സെയിം ആയിരിക്കും ഇത് രണ്ടെണ്ണത്തിൻ്റെ. ഓക്കെ, പിന്നെ ഇത് മെയിനായിട്ടും കാണുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ക്രോണിക് ബ്രോങ്കൈറ്റിസ് ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അബ്നോർമൽ ബ്രെത്ത് സൗണ്ട് എന്ന് പറയുന്നത് സ്ട്രൈഡർ ആണ്. ഈ സ്ട്രൈഡർ എന്ന് പറയുന്നത് ഹൈ പിച്ച്ഡ് ഹാർഷ് ബ്രെത്ത് സൗണ്ട് ആണ്. ഹൈ പിച്ച്ഡ് ഹാർഷ് ബ്രെത്ത് സൗണ്ട് ആണ്. അതായത് ഈ സ്ട്രൈഡർ എന്ന് പറയുന്നത് ഒരു മ്യൂസിക്കൽ സൗണ്ടാണ്, ലൗഡാണ്, ഹൈ പിച്ച്ഡ് സൗണ്ടാണ്. ഇത് മെയിനായിട്ടും അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ സിവിയർ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴാണ് സ്ട്രൈഡർ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ സിവിയർ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുമ്പോഴാണ് സ്ട്രൈഡർ ഉണ്ടാകുന്നത്. അപ്പം ഈ സ്ട്രൈഡർ വന്നിട്ടുണ്ടെങ്കിൽ, സ്ട്രൈഡർ എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ എമർജൻസി ആണ്. ഓക്കെ, അതായത് സ്ട്രൈഡർ ഈസ് എ മെഡിക്കൽ എമർജൻസി. അത് സ്ട്രൈഡർ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പേഷ്യൻറ്റിന് ഈ സ്ട്രൈഡറിൻ്റെ മാനേജ്മെൻറ്റ് നമുക്ക് ട്രക്കിയോസ്റ്റമിയാണ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, കാരണം അതിന് പേഷ്യൻറ്റിന് ഇൻറ്റുബേറ്റ് ചെയ്യാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇൻറ്റുബേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ സിവിയർ ഒബ്സ്ട്രക്ഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ ട്രക്കിയോസ്റ്റമി മാത്രമാണ് മാനേജ്മെൻ്റ് ആയിട്ട് ആദ്യം വരുന്നത്. പിന്നെ ഇത് കാണപ്പെടുന്ന വേറെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് അക്യൂട്ട് എപ്പിഗ്ലോട്ടൈറ്റിസ്, ഓക്കെ, ക്രൂപ്പ് ഡിസോർഡേഴ്സ്, പേഷ്യൻ്റ് വിത്ത് ക്രൂപ്പ് ഡിസോർഡേഴ്സ്, ചോക്കിംഗ്, പേഷ്യൻ്റ് വിത്ത് ലാരിഞ്ചിയൽ സ്റ്റീനോസിസ്. ഈ ലാരിഞ്ചിയൽ സ്റ്റീനോസിസ് വരുന്ന കണ്ടീഷൻ ഏതാ? പോസ്റ്റ് തൈറോയ്ഡക്ടമി കേസാണ്. ഓക്കെ, പോസ്റ്റ് തൈറോയ്ഡക്ടമിയുടെ ഒരു കോംപ്ലിക്കേഷനാണ് ലാരിഞ്ചിയൽ സ്റ്റീനോസിസ്. അപ്പോൾ നമ്മൾ ഈ തൈറോയ്ഡക്ടമി കഴിഞ്ഞിട്ടുള്ള പേഷ്യൻറ്റിൻ്റെ ബെഡ് സൈഡിൽ നമ്മൾ എപ്പോഴും ഓൾവേസ് അവൈലബിൾ ആയിട്ട് വെക്കേണ്ട ഒരു കാര്യമാണ് ട്രക്കിയോസ്റ്റമി സെറ്റ്, അല്ലേ? ട്രക്കിയോസ്റ്റമി സെറ്റ് അവിടെ ഓൾവേസ് അവൈലബിൾ ആയിരിക്കണം. നെക്സ്റ്റ് അബ്നോർമൽ ബ്രെത്ത് സൗണ്ട് ആണ് പ്ലൂറൽ ഫ്രിക്ഷൻ റബ്ബ്. ഇത് നോൺ മ്യൂസിക്കൽ ആയിരിക്കും. ഓക്കെ, നോൺ മ്യൂസിക്കൽ സൗണ്ടാണ് പ്ലൂറൽ ഫ്രിക്ഷൻ റബ്ബിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ലെയേഴ്സ് തമ്മിലുള്ള ഫ്രിക്ഷൻ ആണ് വരുന്നത്. ഏതൊക്കെ ലെയേഴ്സാണ്? പെരൈറ്റൽ ലെയറും വിസറൽ ലെയറും, അതായത് പെരൈറ്റൽ പ്ലൂരയും വിസറൽ പ്ലൂരയും തമ്മിലുള്ള ആ ഒരു ഫ്രിക്ഷൻ ആണ് അവിടെ ഉണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ റബ്ബായിട്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം മെയിനായിട്ട് വരുന്നതിന് കണ്ടീഷൻ എന്ന് പറയുന്നത് പ്ലൂരൽ എഫ്യൂഷൻ, പിന്നെ പ്ലൂരസി. ഈ പ്ലൂറസി എന്ന് വെച്ചാൽ എന്താ? ഈ പ്ലൂറൽ ലെയേഴ്സിലുള്ള ഇൻഫ്ലമേഷനെയാണ് പ്ലൂറസി എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഇത് യൂഷ്വലി അസോസിയേറ്റ് ആയിട്ട് നമുക്ക് പേഷ്യൻറ്റിന് പ്ലൂറൈറ്റിക് ചെസ്റ്റ് പെയിൻ ഉണ്ടാകും. അതേപോലെ തന്നെ ലോക്കൽ ടെൻഡർനെസ്സും കൂടി ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അബ്നോർമൽ ബ്രെത്ത് സൗണ്ട്സിൽ വരുന്ന കാര്യങ്ങൾ. ഏതൊക്കെയായിരുന്നു? ക്രാക്കിൾസ്, വീസ്, റോങ്കൈ, സ്ട്രൈഡർ ആൻഡ് പ്ലൂറൽ ഫ്രിക്ഷൻ റബ്ബ്. ഇനി നമുക്ക് നെക്സ്റ്റ് നോർമൽ ബ്രെത്ത് സൗണ്ട്സ് നോക്കാം. ഓക്കെ, നോർമൽ ബ്രെത്ത് സൗണ്ട്സ് മെയിനായിട്ട് 3 ടൈപ്പാണ് ഉള്ളത്. ഏതൊക്കെയാണ്? വെസിക്കുലാർ ബ്രെത്ത് സൗണ്ട്, ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട്, ബ്രോങ്കോ വെസിക്കുലാർ ബ്രെത്ത് സൗണ്ട്സ്. ഓക്കെ, നമുക്കാദ്യം ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട് എന്താണെന്ന് നോക്കാം. ഈ ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട് നമ്മൾ ലങ് ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പം കിട്ടുന്ന സൗണ്ട് എന്ന് പറയുന്നത് ലൗഡായിരിക്കും, ഹൈ പിച്ച്ഡ് ആയിരിക്കും. പിന്നെ ഈ എക്സ്പിരേറ്ററി ഇൻസ്പിരേറ്ററി ഫേസ് തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. എക്സ്പിരേറ്ററി ഫേസും ഇൻസ്പിരേറ്ററി ഫേസും തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ബ്രോങ്കിയൽ ബ്രെത്ത് സൗണ്ട് കിട്ടുന്നത്. നെക്സ്റ്റ് നോർമൽ ബ്രെത്ത് സൗണ്ട് ആണ് വെസിക്കുലാർ സൗണ്ട്. ഈ വെസിക്കുലാർ സൗണ്ട് സോഫ്റ്റ് ആയിരിക്കും, പിന്നെ ലോ പിച്ച് ആയിരിക്കും. ഈ ഇൻസ്പിരേറ്ററിയും എക്സ്പിരേറ്ററി ഫേസ് തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകില്ല. ഓക്കെ, നോ ഗ്യാപ്പ് ബിറ്റ്വീൻ ഇൻസ്പിരേറ്ററി ആൻഡ് എക്സ്പിരേറ്ററി ഫേസ്. നമ്മൾ ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ഈ വെസിക്കുലാർ സൗണ്ട്
നമുക്ക് കിട്ടുന്നത്. അതായത് ലെങ് ഫീൽഡ് ഓസ്കൾട്ടേറ്റ് ചെയ്യുമ്പോഴാണ് വെസിക്കുലർ സൗണ്ട് കിട്ടുന്നത്. നെക്സ്റ്റ് നോർമൽ ബ്രെത്ത് സൗണ്ട് ആണ് ബ്രോങ്കോ വെസിക്കുലർ സൗണ്ട്. അതായത് ഈ വെസിക്കുലർ സൗണ്ടിൻ്റെയും ബ്രോങ്കിയൽ സൗണ്ടിൻ്റെയും ഒരു ഇൻ്റർമീഡിയറ്റ് ആയിട്ടാണ് ബ്രോങ്കോ വെസിക്കുലർ സൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ കണ്ടത്? നോർമൽ ബ്രെത്ത് സൗണ്ടും അബ്നോർമൽ ബ്രെത്ത് സൗണ്ടും നമ്മൾ കണ്ടു. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ ഇതേപോലെയുള്ള വീഡിയോസായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കാണാം. ഓക്കെ, ബൈ.